ജഗൻ മൂവീസ് വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു തായ്ലൻഡ് സിനിമയാണ്, വൺ ഡേ. നമ്മൾ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ കാമുകനാവാൻ നമുക്ക് ഒരു ദിവസം അവസരം കിട്ടിയാലോ? ആ ഒരു ഒറ്റ ദിവസം മതിയായിരുന്നു തന്റെ ജീവിതകാലം മൊത്തം ഓർത്തിരിക്കാനുള്ള ഓർമ്മകൾ നേടാനായിട്ട്. അവന് പറയാനുള്ള എളുപ്പത്തിന് ഞാൻ നായകന്റെ പേര് ജോർജ് എന്നും നായകന്റെ പേര് ആൻ എന്നും ആക്കിയിട്ടുണ്ട്. അപ്പൊ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ പിന്നെ മൂവിയിലോട്ട് പോവാം. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ പലർക്കും എന്നെ കാണാൻ പറ്റില്ലായിരുന്നു, കാരണം എനിക്ക് പ്രത്യേക കഴിവുകളൊന്നുമില്ല. ഇപ്പൊ ഞാൻ ശരിക്കിനും ഇവരുടെ ഇടയിലൊരു അദർശനാണ്. ഞാൻ എങ്ങനെ അദർശനായി എന്നുള്ള കഥ ഞാൻ നിങ്ങളോട് പറയാം. എന്റെ പേര് ജോർജ്. ഞാനിവിടെ സ്ഥിരമായി ഒരു ഐ ടി ഡിപ്പാർട്ട്മെന്റിലാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ എന്നിട്ടും എന്റെ സെക്യൂരിറ്റിക്ക് പോലും എന്റെ മുഖമോ പേരോ ഓർമ്മയില്ല. സെക്യൂരിറ്റിക്ക് മാത്രമല്ല, എന്റെ ഫ്രണ്ട്സിനോ ഞാൻ സ്ഥിരമായി ഫുഡ് കഴിക്കുന്ന റെസ്റ്റോറൻറ്റിലെ ചേച്ചിക്കോ പോലും എന്റെ പേരോ ഞാൻ കഴിക്കുന്ന എന്താന്ന് പോലും ഓർമ്മയില്ല. ആകെ എന്നെ മറക്കാത്ത എന്റെ ഫോണ്. അത് കൃത്യമായി എനിക്ക് എന്റെ ബർത്ത്ഡേക്ക് മെസ്സേജ് ചെയ്യും. ഓഫീസിലെ ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടിക്ക് വിളിക്കും. എന്നെ വിളിക്കാറില്ല, അഥവാ വിളിച്ചാലും ഞാൻ വരരുതെന്നായിരിക്കും അവരുടെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ പോവാറുമില്ല. ഇങ്ങനെയാണെങ്കിലും ഓഫീസിലെ പലർക്കും എന്നെ ആവശ്യമാണ്. അവരുടെ കമ്പ്യൂട്ടറിന് എന്തെങ്കിലും പ്രോബ്ലം വന്നാലോ അവരുടെ വർക്ക് തീരാതായാലോ ചെയ്തു കൊടുക്കാനെല്ലാം ഞാൻ തന്നെ വേണം. അങ്ങനെ ഇരിക്കെ ഓഫീസിലെ ഒരു പെൺകുട്ടി ഞാൻ കമ്പ്യൂട്ടർ നന്നാക്കി കൊടുത്തതിന് എന്നോടൊന്ന് നന്ദി പറയാണ്. ഇതൊക്കെ ഇപ്പോഴത്തെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പോലും അറിയാം. ഇതൊക്കെ നിങ്ങൾ സ്വയം ചെയ്യാൻ പഠിക്കണം. അങ്ങനെ ഞാൻ കുറച്ച് പരിക്കിനായിട്ട് സംസാരിച്ചു. ഇത് കേട്ടുകൊണ്ട് വന്ന എൻ്റെ ഡിപ്പാർട്ട്മെന്റിലെ ഹെഡ് എന്നെ ചീത്ത പറയാണ്, എടാ പൊട്ട, ഇങ്ങനെയാണ് ഒരു പെണ്ണിനോട് സംസാരിക്കണ്ടേ? നീ കാരണം ഇവിടെയുള്ളവരുടെയൊക്കെ വില പോകുന്നോടാ. അങ്ങനെ പറയുമ്പോ ചുറ്റുമുള്ളവരെല്ലാം അവരെ നോക്കാണ്. അത് ഞാൻ കുറച്ച് ആലങ്കാരികമായി പറഞ്ഞതാണ് എന്ന് ഹെഡ് പറയാം. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ജോർജിന്റെ മൊബൈലിലോട്ട് ഒരു വാട്സപ്പ് മെസ്സേജ് വരാണ് ഒരു പെൺകൊച്ചിന്റെ. ഇത് നമ്മുടെ ഹെഡ് കാണാണ്. ഏതായി കിടക്കും കൊച്ച്, ഇത് എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചതാ. അതിനുശേഷം അവൾ ഇപ്പോഴാ മെസ്സേജ് അയക്കുന്നത്. എന്നാലെന്താ, അവൾ മെസ്സേജ് അയച്ചില്ലേ? പോയി കാണാന്ന് പറ. ഓ, ഞാനങ്ങ് പോണില്ല. ഓ, ഈ മണ്ടൻ, നീ ഇങ്ങനെ നോക്കിയേ, നിന്നെ കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല, നീ അടിപൊളിയാണ്. നീ പോയി പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടേ അവളെ പോയി കാണും. അയാൾ ഇങ്ങനെ പറയുമ്പോ അവന്റെ മനസ്സിലും ചെറിയൊരു ആഗ്രഹം വരും. അങ്ങനെ അവൻ പോവാൻ തീരുമാനിക്കുകയാണ്. പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് ആശാൻ അവളെ ചെല്ലും. അങ്ങനെ അവൾ വരും. നീ എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും. ഇപ്പൊ കമ്പ്യൂട്ടർ ഡിപ്പാർട്ട്മെന്റിലാന്ന് പറയുമ്പോ, ഓ, എനിക്ക് കമ്പ്യൂട്ടർ ഒന്നും അറിയില്ല, നീ എന്നെ ഒന്ന് പഠിപ്പിക്കണോന്നൊക്കെ പറയും. അതിനുശേഷം അവള് വിഷയത്തിലേക്ക് വരാണ്. ഞാനിപ്പോ ഒരു ഓൺലൈൻ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, അപ്പൊ നീ എന്നെ ഇത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന്. ഇത് കേൾക്കുമ്പോ മച്ചാന്റെ നൈസ് ആയിട്ടുള്ള ഒരു ചിരിയുണ്ട്. ശേഷം അവൾ എന്താ പ്രോഡക്റ്റ് ഒക്കെ വാങ്ങിച്ച് അവൻ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ഇരിക്കുമ്പോ ഓഫീസിൽ ഒരു ഹെൽപ്പനായിട്ട് ഒരു പെൺകുട്ടി അവനെ വിളിക്കുകയാണ്. അവളാണ് നമ്മുടെ കഥയിലെ നായിക. അവൾ നമുക്ക് തൽക്കാലം ആൻ എന്ന് വിളിക്കാം. ആൻ ആണെങ്കിൽ ജോർജിന്റെ പേരറിയാം. വളരെ സോഫ്റ്റ് ആയിട്ട് അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അന്ന് മുതൽ ജോർജ് അവളുടെ കട്ട ഫാനായി. അവളുടെ എല്ലാ കാര്യങ്ങളും അവൻ നിരീക്ഷിക്കാൻ തുടങ്ങി. എപ്പോഴാ വരുന്നേ, എന്തൊക്കെയാ ചെയ്യുന്നേ, അങ്ങനെ എല്ലാം അവൻ നിരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോരോ കാര്യങ്ങളും അവൻ ചെയ്യുമായിരുന്നു. ഇതിനിടയിൽ അവരുടെ കമ്പനിയുടെ സിഇഒക്കും അവളോട് ചെറിയ താല്പര്യമൊക്കെ തോന്നുന്നുണ്ട്. എപ്പോഴും മീറ്റിംഗ് ആണ്. ഇത് ഓഫീസിലൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു പരദൂഷണങ്ങളൊക്കെ ബാക്കിയായിട്ടുണ്ടോ? അങ്ങനെ ജോർജ് ഒരു ദിവസം കാണാണ് ഇവരുടെ ബോസ് ഇവളെ പ്രപ്പോസ് ചെയ്യുന്നത്. ബോസിന് വേറെ ഭാര്യയും കുട്ടികളുള്ള കാര്യം ഓഫീസിലും എന്തിന് ആന് വരെ അറിയാം. പക്ഷെ അവരായിട്ടുള്ള ജീവിതം അത്ര സുഖകരമല്ലാന്നും അവരെ ഡിവോഴ്സ് ചെയ്യുമെന്നും ആണ് ആനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചേക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ വർഷത്തെ ഓഫീസിൽ നിന്നുള്ള ടൂറ് പ്രഖ്യാപിക്കുകയാണ്. ഹൊക്കൈഡോയിലേക്ക് പോകാനാണ് തീരുമാനിക്കുന്നത്. അത് ശരിക്കും ആന വളയ്ക്കാനുള്ള ഒരു നമ്പറാണ് ബോസിന്റെ.
അവിടുത്തെ സ്നോ ഫെസ്റ്റിവലിൽ കാണാൻ അവൾക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഇത് കേൾക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷവും. അങ്ങനെ അവര് ഹൊക്കഡോയിലെത്തും. ബോസും ആനോടി പിന്നെ അവിടേക്ക് കറങ്ങാൻ തുടങ്ങും. ഇവരറിയാണ്ട് ഇവരുടെ പുറകെ നമ്മുടെ ജോർജും ഉണ്ട് കേട്ടോ. നമ്മുടെ ബോസിന് ഇപ്പോഴും ഓഫീസ് സ്റ്റാഫിന്റെ ഇടയിലേക്ക് ആനയെ കൊണ്ട് പോകാൻ ഭയങ്കര മടിയാട്ടോ. ആരെങ്കിലും തന്റെ വീട്ടിലറിയിക്കും എന്നുള്ള പേടിയാണ് അവന്. ഇത് കാണുമ്പോ ആന ഭയങ്കര സങ്കടമുണ്ട്. അങ്ങനെ എല്ലാവരും ടൂർ അടിച്ചു വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ടീം ലീഡർ ജോർജിനെ ഒരു കാര്യം കാണിച്ചു കൊടുക്കാണ്. എടാ ആ മണി കണ്ടോ, ആ മണിയടിച്ച് പ്രാർത്ഥിച്ച നമ്മളെ പ്രണയം സാക്ഷാത്കരിക്കുമെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. ഇത് കേട്ട് അവനും ചെന്ന് വൺ ഡേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് മണിയടിക്കുകയാണ്. പിന്നെ അവർ താമസിക്കുന്ന ഹോട്ടലാട്ടോ കാണിക്കുന്നത്. അവിടെ ജോർജ് റൂമിൽ താഴോട്ട് പോകുമ്പോ ആനും താഴത്തോട്ട് ലിഫ്റ്റ് നോക്കി നിൽക്കായിരിക്കും. ജോർജിനെ കാണുമ്പോ ഒരു കാര്യം എടുക്കാൻ മറന്നുപോയെന്നും പറഞ്ഞ് അവൾ റൂമിലോട്ട് പോവാ. അവന്റെ ഒരു കോപ്പിലെ മണി എന്നും പറഞ്ഞു ജോർജ് നേരെ താഴത്തോട്ട് പോവാ. അവിടെ കണ്ടൊരു കാഴ്ച കണ്ട് ജോർജ് ഞെട്ടും. നമ്മുടെ ബോസിന്റെ ഭാര്യയും കുട്ടിയും അവിടേക്ക് വന്നേക്കാം. പിന്നെ ജോർജ് നോക്കുമ്പോ ആൻ ഇതെല്ലാം മുകളിലിരുന്ന് കാണുന്നുണ്ട്. ബോസ് ആണെങ്കിൽ നേരെ പ്ലേറ്റ് മാറി ഭാര്യയോടൊപ്പം അവിടെ അടിച്ചു വിളിക്കാൻ തുടങ്ങി. ഇത് കാരണം ആൻ പുറത്തേക്ക് ഇറങ്ങാണ്ടായി. അങ്ങനെ ഫുഡ് കഴിക്കാൻ വരുമ്പോ അവർ യാദൃശികമായി കാണുകയും ബോസിന്റെ ഭാര്യ ഗർഭിണിയാന്ന് അവിടെ വെച്ച് ആൻ അറിയുകയും ചെയ്യും. ഇതുകൂടി അറിയുമ്പോ ആൻ പിന്നെയും തകർന്നു പോകും. അവൾ വേഗം അവിടെ നിന്ന് എണീറ്റ് പോവാണ്. ഒപ്പം ജോർജ് അവൾ അന്വേഷിച്ചു. അങ്ങനെ ഒരു സ്ഥലത്തിരുന്ന് അവൾ കരയുന്നത് ജോർജ് കാണും. അപ്പൊ അവൾക്ക് ഒരു കോളും വരും. അത് വേറെ ആരുമല്ല, നമ്മുടെ ബോസിന്റെയാണ്. എന്തു വന്നാലും ഞാൻ അവളെ ഡിവോഴ്സ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പിന്നെയും കൺവിൻസ് ചെയ്യിക്കാൻ നോക്കാണ്. എല്ലാം അവൾ മുകളിൽ കേൾക്കണ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ കാണുന്നത് അവിടെ നിന്ന് എല്ലാവരും അടുത്ത സ്ഥലത്തേക്ക് പോണതാണ്. പക്ഷെ ആനെ മാത്രം അവിടെ ഇന്നും കാണില്ല. അത് കാരണം ജോർജ് ആ ബസ്സിൽ കയറില്ല. അവസാനം ഒരു റെസ്റ്റോറന്റിൽ വെച്ച് ആനവൻ കാണാണ്. ഒപ്പം അവളുടെ കയ്യിൽ ഒരു മാപ്പ് ഉണ്ട് അവിടെ കാണാനുള്ള സ്ഥലങ്ങളുടെ. അവസാനം അവളത് വലിച്ചു കീറിക്കളയാണ്. പിന്നെ നമ്മൾ ആനനെ കാണുന്നത് ഒരു മഞ്ഞുമലയുടെ മുകളിൽ നിന്ന് താഴേക്ക് പോകുന്നതായിട്ടാണ്. ഇത് നമ്മളെ ജോർജ് കാണുന്നുണ്ട്. അവനപ്പ തന്നെ സെക്യൂരിറ്റിക്കാരെയും എല്ലാവരും അറിയിച്ച് രാത്രി തന്നെ അവളെ കണ്ടുപിടിക്കുകയാണ്. പിന്നെ നമ്മളെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ നിന്ന് എണീക്കുന്ന ആന് താൻ ആരാണെന്ന് ഓർമ്മയുണ്ട്. പക്ഷെ താൻ എങ്ങനെ ഇവിടെ വന്നു, ജോർജ് ആരാണ് എന്നുള്ള ഓർമ്മയൊന്നുമില്ല. ഡോക്ടർ അപ്പൊ കൂടുതൽ വിശദമായ ചെക്കപ്പിന് നിർദ്ദേശം നൽകി. ചെക്കപ്പില് കാര്യമായ കുഴപ്പമൊന്നും കാണുന്നില്ല. പക്ഷെ ഇവൾ പറഞ്ഞു വെച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവക്ക് TGA എന്ന രോഗമാണ് പറയാണ്. അപ്പൊ അതെന്താണെന്ന് ചോദിക്കുക. അവരുടെ കുറച്ചു നാളത്തെ ഓർമ്മകൾ അവർക്ക് നഷ്ടമായി. പ്രായമായവരിലും മറ്റും കാലാവസ്ഥ വ്യതിയാനത്തിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഇതിനി എന്താ ചെയ്യാൻ പറ്റാന്ന് ഡോക്ടർ ചോദിക്കുമ്പോ ഡോക്ടർ പറയും ഇതിന് നീ ഒന്നും ചെയ്യണ്ട, നാളെ രാവിലെ എണീക്കുമ്പോൾ അവർക്ക് എല്ലാം ഓർമ്മയുണ്ടാവും. പക്ഷെ ഇന്ന് നടക്കുന്ന ഇന്നത്തെ ഈ ഒരു ദിവസത്തെ എല്ലാ കാര്യങ്ങളും അവൾ മറന്നുപോകും എന്ന് പറയാം. ഉദാഹരണമായി നീ ഒന്ന് പൊട്ടിച്ചാൽ പോലും നാളെ അവർക്ക് ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ ഒരു വിധത്തിൽ അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവിടുന്ന് പോവാൻ സൈൻ ചെയ്യുന്ന സമയത്താണ് അവൾ ഡേറ്റ് കാണുന്നത്, 2016. അപ്പൊ അവൾ പറയാണ് എനിക്ക് 2012 വരെയുള്ള കാര്യങ്ങളെ ഓർമ്മയുള്ളൂ. പിന്നെ ജോർജ് അവർ ടൂർ വന്ന ഫോട്ടോസ് ഒക്കെ അവളെടുത്ത് കാണിക്കുകയാണ്. എനിക്കിതിനെ കുറിച്ച് ഇപ്പോൾ ഒരു ഓർമ്മ പോലും ഇല്ല എന്നവൾ പറയണം. പിന്നെ അവള് കൂടെയുള്ളവരെ കുറിച്ച് തിരക്കുമ്പോ അവരെല്ലാവരും പോയി നമ്മൾ 2 ദിവസം ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് പോകാൻ തീരുമാനിക്കുകയായിരുന്നു എന്ന് പറയാം. സത്യം പറ, നീ എന്റെ ഗേ കൂട്ടുകാരനല്ലേ? ഞാൻ ഗേ ഒന്നല്ല. അല്ലെങ്കിൽ പിന്നെ നീ എന്റെ ആരാ, ബോയ് ഫ്രണ്ടോ? ഒരു നിമിഷം ചിന്തിച്ചിട്ട് പറയും, ഞാൻ നിന്റെ ബോയ് ഫ്രണ്ടാണ്. ബോയ് ഫ്രണ്ടാ? നീയാ? ഞാനെങ്ങനെ വിശ്വസിക്കില്ല. വിശ്വസിച്ചാലില്ലെങ്കിലും ഞാൻ തന്നെയാ നിന്റെ ബോയ് ഫ്രണ്ട്. അവൾ ആകെ ഷോക്കായി പോയി. അവൾ തന്റെ ഫോൺ എടുത്ത് വേഗം നോക്കാണ്. പക്ഷെ അത് മഞ്ഞിലൊക്കെ വീണാറിന് അത് വർക്ക് ചെയ്യുന്നില്ല. ഉടനെ അവന്റെ ഫോൺ എടുത്ത് വേഗം അവളുടെ അമ്മയ്ക്ക് വിളിച്ചവൾ ചോദിക്കുക, ഞാൻ എവിടെയാ പോയേക്കുന്നേ, ആരുടെ ഒപ്പം? അത് കേൾക്കുമ്പോ അമ്മ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ വട്ടു പിടിച്ച?
നീ നിന്റെ ബോയ്ഫ്രണ്ടിന്റെ ഒപ്പം ഹുക്കടയിൽ പോവാന്നല്ലേ പറഞ്ഞെന്ന് പറയാം. ഇത് കേൾക്കുമ്പോ പിന്നെയും അവളുടെ കിളി പോവും. എന്നാലും ഇവനെ പോലെ ഒരുത്തനെ ഞാൻ എങ്ങനെ ഇഷ്ടപ്പെടും എന്ന് ഓർത്ത് അവൾ ആകെ ഭ്രാന്ത് പിടിച്ച് നടക്കാണ്. ഇതിനിടയില് ജോർജ് അവൾ കീറിക്കളഞ്ഞ ആ മാപ്പ് എടുത്ത് ഒട്ടിച്ച് നമുക്ക് അവിടെയൊക്കെ പോണോന്ന് അവളോട് പറയാണ്. പക്ഷെ ആന്റി ആണെങ്കിൽ അവന്റെ നടപ്പും ആ കെയറിംഗ് ഒക്കെ ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ട് തോന്നി. സഹിയിട്ട് അവൾ കുറെ ചീത്ത വിളിക്കും അവനെ. അപ്പൊ ആ മാപ്പൊക്കെ അടയിട്ട് അവൻ റോട്ടിൽ കൂടെ തന്നെ നടന്നു പോവാണ്. അവൻ സൂര്യ പറഞ്ഞ് തിരിച്ചു വിളിക്കുന്നുണ്ട്, പക്ഷെ അവൻ മൈൻഡ് ചെയ്യുന്നില്ല. അത് കഴിയുമ്പോ കുറച്ച് കഴിയുമ്പോൾ അവൻ തിരിച്ചു വരാണ്. എന്നിട്ട് പറയാണ്, നമ്മുടെ മാപ്പിലെ ആദ്യത്തെ ഫുഡ് കഴിക്കുന്ന സ്ഥലമില്ലേ, അത് ഞാൻ കണ്ടെത്തി എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോ ഒരു ചിരിയൊക്കെ വരും. അവസാനം അവൻ അവളുടെ ഒപ്പം പോവാണ് ഫുഡ് കഴിക്കാൻ. അവിടെ വെച്ച് അവർ കുറച്ചും കൂടി കമ്പനി ആവാണ്. എന്നിട്ട് അവള് പറയാണ്, ചുമ്മാ റൂമിൽ പോയി ഇരിക്കുന്നേക്കാൾ നല്ലത് നിന്റെ കൂടെ ഈ സ്ഥലത്തൊക്കെ വരണ്ടാന്ന്. ഇത് കേൾക്കുമ്പോ അവര് ഭയങ്കര സന്തോഷം. പിന്നെ അവൾ ആഗ്രഹിച്ച പോലെ എല്ലാ സ്ഥലത്തും അവൻ കൊണ്ടുപോവാണ്. ഭയങ്കര സന്തോഷത്തിലിരിക്കുമ്പോ അവളൊരു ചോദ്യം ചോദിക്കാണ്, നീ എങ്ങനെ എന്നെ വളച്ചേന്ന്, എന്നെ വളയ്ക്കാൻ വേണ്ടി നീ എന്തൊക്കെ ചെയ്തേക്കണേന്നൊക്കെ ചോദിക്കാണ്. നീ എന്നും ഓഫീസിൽ വൈകി വരുന്ന ഒരാളാണ്. അതിനുള്ള കാരണം നിനക്ക് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ രാവിലെ വന്ന് നിനക്ക് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കണ്ടെത്തുമായിരുന്നു, നീ അറിയാതെ. അതുപോലെ നിന്റെ സിസ്റ്റം ഹാക്ക് ചെയ്ത് നീ കളിക്കുന്ന ഗെയിമൊക്കെ നിന്നെ ജയിപ്പിച്ച് അടുത്ത ലെവലിലേക്കൊക്കെ ഞാൻ കൊണ്ടുപോകായിരുന്നു. പിന്നെ പഴയ പാട്ടുകളെയൊക്കെ നിനക്ക് ഭയങ്കര ഇഷ്ടം, അതെല്ലാം സംഘടിപ്പിച്ച് നിന്റെ ഡെസ്ക്ടോപ്പിൽ കൊണ്ടുവന്നിട്ടായിരുന്നു. പിന്നെ ടേബിൾ വൃത്തിയാക്കുന്ന ഒരു ശീലമേ നിനക്കില്ല, നീ പോയ ശേഷം അതെല്ലാം ഞാൻ വൃത്തിയാക്കുമായിരുന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇപ്പൊ ചിലപ്പോ ഞാൻ നിനക്ക് വീണിട്ടുണ്ടാവും, അവള് പറയാ. ഇതിനിടയിൽ അവളുടെ ഫോൺ തന്നെ ശരിയാവുന്നുണ്ട് കേട്ടോ. പിന്നെ അവര് പോണത് അവളുടെ ഏറ്റവും വലിയ ഡ്രീമായ സ്നോ ഫെസ്റ്റിവല് കാണാനാണ്. പക്ഷെ ഈ അമിതമായി മഞ്ഞിന്റെ വീഴ്ച കാരണം ആ സമയത്ത് ട്രെയിൻ സർവീസ് നിർത്തി വെച്ചിരിക്കുകയായിരിക്കും. ഇത് കേൾക്കുമ്പോ അവർ ശരിക്കും സങ്കടം വരും. അപ്പോൾ അവള് പറയുന്നുണ്ട്, നമുക്കിനി വേറൊരു ദിവസം വരാലോ എന്ന്. അപ്പ എനിക്ക് ഇന്ന ഒരു ദിവസം മാത്രമല്ലേ ഉള്ളൂ എന്നാണ് അവൻ പറയുന്നത്. അപ്പൊ അവൾക്കത് മനസ്സിലാവില്ല കേട്ടോ. എന്തോ അവന്റെ ആഗ്രഹം പോലെ കുറച്ച് സമയം കഴിയുമ്പോൾ ട്രെയിൻ ഓടി തുടങ്ങും. അങ്ങനെ അവളുടെ ഏറ്റവും വലിയ സ്വപ്നമായ സ്നോ ഫെസ്റ്റിവലും അവൻ അവളെ കാണിക്കുകയാണ്. അങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ടു കഴിഞ്ഞ് തിരികെ റൂമിലെത്തുന്ന അവനോട് അവൾ കൂടുതലായിട്ട് അടുക്കാണ്. നിവൃത്തിയില്ലാതെ അവൻ അവളുടെ കാമുകനല്ല എന്നുള്ള സത്യം അവിടെ വെച്ച് അവൻ പറയാണ്. ഇത് കേട്ട് അവൾ ആകെ വയലന്റ് ആവും. നീ എന്നെ പറ്റിക്കാൻ ശ്രമിക്കായിരുന്നു, നീ എന്റെ അവസ്ഥ മുതലെടുക്കാരുന്നൊക്കെ പറഞ്ഞ് അവൻ അവളെ പിടിച്ച് തള്ളി പുറത്താക്കി വാതിലടക്കുകയാണ്. പിന്നെ അവൾ ഫോൺ ചെക്ക് ചെയ്യുമ്പോൾ അതിൽ എന്റെ രാജകുമാരൻ എഴുതിയേക്കുന്ന ഒരു നമ്പർ കാണാണ്. ഇപ്പൊ അവൾ വേഗം ആ നമ്പറിലോട്ട് വിളിക്കുകയാണ്. ഉടനെ ബോസ് പറയാണ്, ഞാനിപ്പോ ഭാര്യയുടെ കൂടിയാണ്, നീ കുറച്ച് ദിവസം കൂടി ഒന്ന് ക്ഷമിക്ക്, അതിനുള്ളിൽ ഞാൻ എല്ലാം ശരിയാക്കാന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോ അവൾക്ക് എന്തോ പോലെയോ. അവൾ വീണ്ടും ജോർജിനെ അന്വേഷിച്ച് പോവാണ്. ഞാനൊരു ഭാര്യയുള്ള ആളെയാണോ സ്നേഹിച്ചിരുന്നതെന്ന് അവനോട് ചോദിക്കുകയാണ്. അതെ, അവൻ നിന്നെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും അവനൊരു ഭാര്യയും കുട്ടിയും ഉണ്ടെന്നും അവൻ അവളോട് പറയാണ്. ഇത് കേട്ട് അവൾ ആകെ വല്ലാണ്ടാവാണ്, പൊട്ടിക്കരയാണ്. വേറെ ആരെങ്കിലും കുറിച്ചാണ് ഇത് കേൾക്കണമെങ്കിൽ ഞാനൊരു ചീത്ത സ്ത്രീ എന്ന് പറഞ്ഞേനെ. ഇതിപ്പോ ഞാൻ എങ്ങനെയാണല്ലോ എന്ന് ഓർത്ത് അവൾ അവനെ കെട്ടിപ്പിടിച്ച് കരയാണ്. ശേഷം അവർ കുറച്ച് റിലാക്സ് ആയ ശേഷം അവൾ അവനോട് ചോദിക്കുക, നീ എന്തിനാ കള്ളം പറഞ്ഞ എന്റെ കാമുകനാവാൻ നോക്കിയെന്ന്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നീ എന്റെ കാമുകയായിട്ടിരിക്കാൻ ഞാൻ ഇവിടുത്തെ അമ്പലത്തിൽ മണിയടിച്ച് പ്രാർത്ഥിച്ചായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോ ഞാൻ വിചാരിച്ചു എന്റെ ദിവസം വന്നെത്തി. നീ എന്തിനപ്പോ ഒരു ദിവസത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ച്? എന്നെ പോലെ ഒരാൾക്ക് ഒരു ദിവസം തന്നെ ആ മണിക്ക് താങ്ങുന്നൊരപ്പുറമായിരിക്കും. പക്ഷെ ഇതെല്ലാം ഞാൻ നാളെ മറന്നുപോകൂലേ? പക്ഷെ ഞാൻ മറക്കില്ലല്ലോ. ശേഷം അവർ കുറച്ച് നടക്കാറുണ്ട്. അതിന്റെ ഇടയിൽ അവള് പറയും, ഇന്ന് എന്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു ദിവസമാണ്. ഞാൻ ബോസിന് മെസ്സേജ് അയച്ചു, ഇനി മെയിലിൽ വിളിക്കരുതെന്ന് പറഞ്ഞു. ഇത് കേൾക്കുമ്പോ അവൻ അവളോട് ചോദിക്കും, നീ എന്തിനാ അങ്ങനെ പറഞ്ഞ്, നാളെ നീ ഇങ്ങനെ എല്ലാവർക്കും സംസാരിക്കാന്ന്. ഇന്ന് സംഭവിച്ചതൊന്നും നാളെ ഒന്നും നീ എന്നോട് പറയില്ലേ? ഞാനെന്താ പറയണ്ടേ? നിന്റെ ഓർമ്മ നഷ്ടപ്പെട്ടപ്പോ ഞാൻ നിന്റെ കാമുകനായി വന്നു എന്നോ? ഞാൻ നിന്റെ കാമുകനാന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞപ്പോ തനിക്കുണ്ടായ ഭാവമാറ്റമുണ്ടല്ലോ, അതാണ് ശരിക്കും യഥാർത്ഥം. ഇനി അഥവാ ഞാൻ വന്ന് പറഞ്ഞാലും
അതിന് മോശമായൊരു പെരുമാറ്റമായിരിക്കും എനിക്ക് നിന്റെ അടുത്ത് നിന്നുണ്ടാവുക. നീ വളരെ ഒരു സ്വാർത്ഥനാണ് എന്ന് പറഞ്ഞ് അവളൊരു ഒരു മൊബൈൽ എടുത്ത് ഇന്ന് ദിവസത്തെ കാര്യങ്ങളെല്ലാം അവൾ പറഞ്ഞ് റെക്കോർഡ് ചെയ്യാണ്. അപ്പോഴും അവൻ വന്നത് തടയും. ഇതുകൊണ്ടൊന്നും കാര്യമില്ലടോ, ഇവിടേക്ക് ടൂർ വരുന്നതിന് മുമ്പ് ഞാൻ ഇതെല്ലാം നിന്നോട് പറഞ്ഞതാണ്, നിനക്ക് വേണ്ടി ഓഫീസിൽ ചെയ്ത കാര്യങ്ങളെല്ലാം. അതിനുശേഷം നീ എൻ്റെ കൂടെ ലിഫ്റ്റിൽ കയറാൻ പോലും തയ്യാറല്ലായിരുന്നു. ഈ ഒരു ദിവസത്തെ ഓർമ്മ മാത്രം മതി, മരണം വരെയും ഞാനത് മറക്കില്ല. അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയാണ്, നാളെ ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോ ക്ലിപ്പ് അതെങ്കിലും എന്നോടൊന്ന് കാണാൻ മാത്രം നീ പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് അവള് കരയാണ്. ശേഷം അവളുടെ മുറിയിൽ അവർ ഇരിക്കുന്നതാണ് കാണുന്നത്. അവൾ ഉറങ്ങിയ ശേഷം അവളെ കട്ടുമ്പ് കിടത്തിയിട്ട് അവനവിടുന്ന് പോവും. അങ്ങനെ നേരം വെളുത്തു. ഉറങ്ങി എഴുന്നേറ്റ് അവൾക്ക് യാതൊന്നും ഓർമ്മയില്ല. പക്ഷേ അവളുടെ കൂടെ ആരോ ഉണ്ടായി, തന്നെ ആരോ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതേക്കുറിച്ച് അവൾ റിസപ്ഷനിൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതാരാന്നറിയാൻ വേണ്ടി ചെക്ക് ചെയ്യുമ്പോഴേക്കും അവളുടെ ബസ് വെയിറ്റിംഗ് ആണെന്ന് ഒരാളൊന്ന് പറയാണ്. അപ്പൊ ഇതെല്ലാം നമ്മുടെ ജോർജ് മുകളിൽ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ബസ്സിൽ അവൾ അറിയാണ്ട് അവനും കയറുന്നുണ്ട്. പിന്നെ ആ ബസ് പോകുന്ന വഴി അവൻ പ്രാർത്ഥിച്ച അമ്പലമൊക്കെ പൊളിക്കുന്നത് കാണാണ്. ഇത് കാണുമ്പോൾ അവൻ അറിയാണ്ട് തന്നെ അവരെ കണ്ണു നിറയും. പിന്നെ നമ്മൾ കാണുന്നത് ഓഫീസാണ്. അവിടെ വെച്ച് ഫ്രണ്ട് ചോദിക്കുക, നീ രണ്ടു ദിവസം താമസിച്ചിട്ട് സ്നോ ഫെസ്റ്റിവലൊക്കെ കാണാൻ പോയോന്ന്. ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ എങ്ങും പോയില്ല എന്ന് അവൾ പറയും. അപ്പോൾ നമ്മൾ അവിടെ വെച്ചെടുത്ത ഫോട്ടോസൊക്കെ ഒന്ന് സെൻഡ് ചെയ്യണമെന്ന് അവളോട് പറയാണ്. അതിനുവേണ്ടി ബാഗ് എടുക്കുമ്പോൾ അവളുടെ ബാഗിൽ അവിടെ പോകാനുള്ള സ്ഥലങ്ങളുടെ മാപ്പും അതിലെല്ലാം പോയേക്കുന്നതിൻ്റെ സീലും കാണാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അവളിങ്ങനെ ഓർക്കാണ്. പിന്നെ അവള് ജോർജിന്റെ അടുത്തേക്ക് ഡേറ്റ കേബിൾ വാങ്ങാൻ പോവാണ്. അവിടെ ചെല്ലുമ്പോഴാണ് ജോർജ് ജോലി നിർത്തിയായി അവൾ അറിയുന്നത്. തന്നെ ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും അവൻ നിർത്തിയെന്നാണ് അവൾ വിചാരിക്കുന്നത്. ശേഷം അവൾ വന്ന് ഫ്രണ്ടിൻ്റെ ഒപ്പം ഇരുന്ന് ഫോട്ടോസ് എല്ലാം നോക്കാണ്. അപ്പോഴാണ് താൻ ആ പോവാൻ ആഗ്രഹിച്ച സ്ഥലത്തൊക്കെ താൻ പോയി ഫോട്ടോ എടുത്ത് വെക്കുന്നത് അവൾ കാണുന്നത്. എത്ര നോക്കിയിട്ടും തൻ്റെ ഒറ്റയ്ക്കുള്ള ഫോട്ടോ അല്ലാണ്ട് വേറൊരു ഫോട്ടോയും അവൾക്ക് കാണാൻ കഴിയുന്നില്ല. അതിനുള്ള കാരണം ബാക്കി എല്ലാ ഫോട്ടോയും ജോർജ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. കാരണം തനിക്ക് ഈ ഒരു ദിവസം മാത്രം മതി എന്നും ഓർത്തിരിക്കാൻ, തൻ്റെ കൂടെയാണെന്നറിഞ്ഞ് അവളെ വിഷമിപ്പിക്കാനും അവൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയാണ് അവൻ എല്ലാവരുടെ ഇടയിൽ നിന്ന് അപ്രതീക്ഷിതനായ. അപ്പൊ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ സിനിമ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ടെലഗ്രാം ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. t.me/jaganmoviesworld എന്ന് സ്മോൾ ലെറ്റർ അടിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ നിന്ന് ഈ സിനിമ കിട്ടും. അപ്പം പുതിയൊരു മൂവിയായി വരുന്നവരിക്കും ബൈ.